എൻ്റെ പേര് ശരത്. എൻ്റെ വീട് കൊടകര, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. എൻ്റെ അച്ഛനോട് ചേർന്നിട്ട് എൻ്റെ വീട്. പ്രൊഫഷണലി ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. പിന്നെ ഇതൊരു പാഷനാണ്. നമ്മളൊരു ഫാം, ഒരു സൈഡ് ബിസിനസ്സായിട്ട് ഇങ്ങനെ പോകണം. ചെറുപ്പം മുതലേ ഡോഗ്സിനോടൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പം മുതലേ ഡോഗ്സ് ഉണ്ടായിരുന്നു വീട്ടിൽ. പിന്നെ എൻ്റെ കൂടെ എപ്പോഴും കുറേ സുഹൃത്തുക്കളുണ്ടായിരിക്കും, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സും. പിന്നെ എല്ലാത്തിനും കൂടെ നമ്മുടെ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഈ ഡോഗ്സിൻ്റെ പിന്നാലെയായിട്ട് ഇങ്ങനെ ചെറുപ്പം മുതലേ നടക്കാറുണ്ട്. പക്ഷേ പിന്നെ അത് പഠിപ്പിൻ്റെ ആ ഭാഗത്തെത്തിയപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് അധികം അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഇവിടെ ഉണ്ടായിരുന്നില്ല, നമ്മൾ ജോലിക്ക് പുറത്തേക്ക് പോകേണ്ടതൊന്നും. പിന്നെ അത് കഴിഞ്ഞ് ജോലിക്ക് കിട്ടി, പിന്നെ നമ്മൾ തിരിച്ചു വന്നിട്ട് വീണ്ടും അത് മനസ്സിൽ കിടക്കേണ്ടായിരുന്നു ആഗ്രഹം. അപ്പോൾ നമ്മൾ വീണ്ടും അത് പുതിയതായിട്ട് എടുത്തു, ഒരു ചെറിയ രീതിയിൽ രണ്ട് മൂന്ന് ഡോഗ്സിനെ വെച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ നമ്മൾ അതിൽ നിന്ന് കുറേ അനുഭവങ്ങൾ കിട്ടി നമുക്ക്. അവിടെ നിന്ന് കുറേ അധികം നമ്മൾ വിചാരിച്ചുകൊണ്ട് സക്സസ് ആയില്ല ആദ്യം. പിന്നെ നമ്മൾ കുറച്ചുകൂടി നല്ല ക്വാളിറ്റിയുള്ള ഡോഗ്സിനെ ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്തു. അസുഖങ്ങൾ പഠിച്ചു നമ്മൾ, കുറേ ഡോക്ടേഴ്സായിട്ട് കണക്ഷൻസ് വന്നു. അങ്ങനെ നല്ല നല്ല ബ്രീഡ്സ് നമ്മളെടുത്തു. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്തപ്പോൾ നമുക്ക് നല്ല നല്ല പപ്പീസിന് കിട്ടാൻ തുടങ്ങി. അത്യാവശ്യം നല്ല റേറ്റിന് സെയിൽ ചെയ്യാൻ തുടങ്ങി. നമുക്കൊരു പാഷൻ മാത്രം ഉണ്ടായതുകൊണ്ട് നമുക്ക് നമ്മുടെ ഇത്ര ഡോഗ്സ് നമുക്ക് വളർത്താൻ പറ്റില്ല. അപ്പോൾ അതിനോടുകൂടി ഒരു ഇൻകമ്മും നമുക്ക് വേണം അതിൽ നിന്ന്. അതുകൊണ്ട് നമ്മൾ അതിനുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കി. അത് ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ പിന്നിൽ കുറേ ആൾക്കാരുണ്ട്. ഞാൻ ജസ്റ്റ് അവർക്ക് വേണ്ടി സംസാരിക്കണമെന്നുള്ളൂ. ഒരാളുടെ പ്രയത്നം കൊണ്ടല്ല ഇപ്പോൾ ഇങ്ങനെ ഈ ചെറിയ രീതിയിൽ ഇത്ര വന്നത്, എൻ്റെ പ്രയത്നം കൊണ്ട് മാത്രമല്ല. കുറേ പേരെടുത്ത് പറയാൻ പറ്റാത്ത കുറേ ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു തന്നെന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ അതിനെക്കുറിച്ച് പഠിച്ചിരിക്കണം. ഞാൻ ആദ്യം വിചാരിച്ചത് ചെറിയ എളുപ്പമായിരുന്നു. ഈ പരിപാടി ഭയങ്കര എളുപ്പമാണ്. രണ്ട് പട്ടീനെ വാങ്ങുക, കുട്ടികളെ സുഖമായിട്ടുണ്ടാവും, വിൽക്കുക, പൈസ കിട്ടുക, അങ്ങനെയാണ് ഞങ്ങളുടെ പ്ലാൻ. ഞാൻ മാത്രം എൻ്റെ ഇട്ടു വിട്ടു, അവരാണ് ഞങ്ങളുടെ കൂടെ എൻ്റെ കൂടെ സ്റ്റാർട്ടിങ്ങിൽ എല്ലാ കാര്യത്തിനും എൻ്റെ കൂടെ ഉണ്ടായത്. പിന്നെ നമുക്ക് കുറേ ഫ്രണ്ട്സ്, നല്ല നല്ല ഫ്രണ്ട്സിനെ കിട്ടി. പിന്നെ നമ്മുടെ സപ്പോർട്ടിന് അവർ ഉള്ള കാരണമാണ് നമുക്ക് ഇത്ര ഡെവലപ്പ് ചെയ്യാൻ പറ്റിയത്. വലിയ ഹെവി ഇതിലൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല, ചെറിയ രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോകണം. നമുക്ക് ഡോഗ്സ് മാത്രമല്ല, നമുക്ക് ഹോഴ്സും ഉണ്ട്. അപ്പോൾ ഡോഗ്സിൻ്റെ ഇതിങ്ങനെ ഒന്ന് സെറ്റായി വന്നപ്പോൾ നമുക്കിങ്ങനെ റൈഡിങ് പഠിക്കണം എന്ന് തോന്നി. അപ്പോൾ മെയിൻ അത് നമ്മുടെ വൈഫാണ് കേട്ടോ, ഫുള്ള് സപ്പോർട്ട് ചെയ്തത്. പിന്നെ അച്ഛനും അമ്മയൊക്കെ ഫസ്റ്റൊക്കെ എതിർപ്പുണ്ടായിരുന്നു, പിന്നെ എല്ലാവരും ഓട്ടോമാറ്റിക്കലി മാറി വന്ന് നന്നാവില്ല എന്നുള്ള ഇതായിപ്പോൾ. പിന്നെ അവർക്ക് മനസ്സിലായി ഇതാണ് അവന് ഇഷ്ടമുള്ളത്. പിന്നെ അവർ നമ്മൾ സപ്പോർട്ട് ചെയ്തു. കുറേ എല്ലാവരും വീട്ടുകാരും എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. അല്ലാണ്ട് സപ്പോർട്ട് ഇല്ലാണ്ട് നമുക്ക് ഫാമിലി സപ്പോർട്ട് ഇല്ലാണ്ട് ഈ പരിപാടി നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ വരുന്നത് വൈകിട്ടൊരു 3 മണി, ആ സമയത്ത് നമ്മൾ പുലർച്ചൊക്കെ എത്തുക. അപ്പോൾ നമുക്ക് ടൈമിംഗ് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇവരെ ഹോസ്പിറ്റലിൽ മൃഗങ്ങളാണേ, അപ്പോൾ എപ്പോഴാണ് ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം എന്താ കേസ് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും അലേർട്ടായിട്ടിരിക്കണം, ഏത് സമയത്ത് അലേർട്ടായിട്ടിരിക്കണം. അതുപോലെ നമ്മുടെ ജോലിയുടെ കാര്യങ്ങൾ, നമ്മുടെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, നമ്മുടെ ബാംഗ്ലൂർ അർജുൻ, അരിഞ്ഞേട്ടൻ, അങ്ങനെ കുറേ പേരുണ്ട്, ദേവരാജ്, അങ്ങനെ അവരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടാണ് നമുക്കിപ്പോൾ കാരണം ജോലിയും കൂടി മാനേജ് ചെയ്ത് പോകണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ടോടു കൂടിയിട്ടാണ് നമ്മളിത് മുന്നോട്ട് പോകുന്നത്. പിന്നെ പറയാനുള്ളത് മെയിനായിട്ട് നമ്മളൊരു കാര്യം ചെയ്യണമെങ്കിൽ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാം, നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കണം, നന്നായിട്ട് പഠിക്കണം. നമ്മളൊരു പണിക്കാരൻ, അല്ലെങ്കിൽ ഒരു പണിക്കാരനെ വിശ്വസിച്ച് നമുക്കൊരു ഇതിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. എന്ത് സംരംഭമായാലും എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നത് നമ്മളത് ഇതൊരു ചെറിയ സംരംഭമാണ്. ഒരു നമുക്ക് അറിഞ്ഞിരിക്കണം അതിനെക്കുറിച്ചിട്ട്, എന്നിട്ട് വേണം നമ്മളത് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. അതാണ് എനിക്കുണ്ടായ അനുഭവം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. പിന്നെ നമുക്ക് നമ്മുടെ കെനലിൽ വരുന്നത്, നമ്മുടെ കെനലിൻ്റെ പേര് പറയാൻ മറന്നുപോയി, സൂട്ടോപ്പിയ എന്നാണ് കെനലിൻ്റെ പേര്. അപ്പോൾ സൂട്ടോപ്പിയ എന്ന് പറയാൻ എല്ലാവർക്കും അറിയാം, മൃഗങ്ങളും മനുഷ്യരൊക്കെ എല്ലാവരും ഒരേപോലെ എന്നുള്ള കൺസെപ്റ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ഈ കാലത്ത് അറിയാലോ, ഇപ്പോൾ മൃഗങ്ങളായാലും മനുഷ്യരായാലും നമ്മളൊക്കെ എല്ലാം, നമ്മുടെ ടീം, നമ്മൾക്ക് ടീമുണ്ട്, ഒരു 19 പേരുണ്ട് ആ ടീമിൽ. അപ്പോൾ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. അപ്പോൾ എല്ലാവർക്കും മൃഗങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനത്തെ ടീമാണ് നമ്മുടെ കൂടെ ചേർന്ന് പോകാറുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ കെന്നലിൽ എന്തിന്, നമ്മുടെ കെന്നൽ എന്നല്ല, നമ്മുടെ ഒരു ഫാമാണ്. അതിൽ മുയലുണ്ട്, പ്രാവുണ്ട്, അതും വലിയ രീതിയിലൊന്നല്ല, ചെറിയ രീതിയിൽ. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക അതിനെ പറ്റിയിട്ടൊക്കെ. പ്രാവിനെ നമുക്കറിയില്ല, പ്രാവിനെ പറ്റിയിട്ടൊന്നും, പ്രാവിനെ അതിൽ മുയലും നമുക്കറിയില്ല, അതെങ്ങനെയാ അതിനെ ട്രീറ്റ് ചെയ്ത്, അതിൻ്റെ അസുഖങ്ങൾ എങ്ങനെ മാറ്റാന്നറിയില്ല. അപ്പോൾ ചെറിയ രീതി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിനെക്കുറിച്ച് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പഠിച്ചിട്ട് നല്ല രീതിയിലാണ് പോവുകയാണെങ്കിൽ ഞങ്ങളത് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ഡോഗ്സും ഹോഴ്സും മാത്രമല്ല, നമ്മളെല്ലാ ഇനിമെൻസും നമ്മൾ വിചാരിക്കുന്നുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് നമുക്ക് പഠിക്കണം, ആ പഠിക്കണ ടൈം വേണം. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണം. ഈ ബ്രീഡിൻ്റെ പേര് ഷിറ്റ്സു ലാസെപ്സ് മിക്സാണ്. ഇതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആൾ ഭയങ്കര വീട്ടിൽ ഫ്രണ്ട്ലിയാണ്, ഭയങ്കര ഫ്രണ്ട്ലി ഡോഗാണ് അത്. പിന്നെ ഈ കുട്ടികളൊക്കെ ആയിട്ട് ഭയങ്കര കമ്പനിയാണ് ഡോഗ്. ഏത് നമുക്ക് ആർക്കും വേണേൽ ഹാൻഡിൽ ചെയ്യാം ഡോഗിനെ. പിന്നെ അസുഖങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ വലിയ കാര്യമായിട്ടൊന്നും ഇവർക്ക് വരില്ല. പിന്നെ നമ്മൾ മെയിനായിട്ട് വരുന്നത് ഇവരുടെ ഹെയറാണ്. ഇവരുടെ ഹെയർ എപ്പോഴും നമ്മൾ ക്ലീൻ ആയിരിക്കണം, ഹെയർ ടൈപ്പ് ആയതുകൊണ്ട്. വേറെ
പിന്നെ ഇവരുടെ റേറ്റ് പറയുന്നത് ഒരു എബവ് ഒരു 15,000 to 20,000 ആണ് ഇവരെ റേറ്റ് വരുന്നത്. ഷിറ്റ്സുവിൻ്റെ ഷിറ്റ്സു ലാസപ്സ മിക്സ് പ്യുവർ ഷിറ്റ്സു അല്ല, പ്യുവർ ഷിറ്റ്സുവിന് ഒരു ഏകദേശം ഒരു 35,000 to 40,000 ആ റേഞ്ച് വരും പ്യുവർ ഷിറ്റ്സുവിന്. ഇത് മിക്സ് ആയതുകൊണ്ടാണ് നമ്മൾ 15,000 to 20,000 റേറ്റിൽ നമുക്ക് ഈ കൊടുക്കാൻ പറ്റുന്നത്. ഇവിടെ വരുന്ന ഒരു പിറ്റ്ബുൾ ടെറിയർ എന്നാണ്. ഞാൻ കുറച്ച് അഗ്രസീവ് ആണ്, ആള് ഭയങ്കര കളി മൈൻഡ് ആണ്, ആള് ഫുൾ ടൈം ഭയങ്കര കളിയാണ്, പക്ഷേ ഭയങ്കര സ്ട്രോങ് ആണ് ഡോഗ്. ഈ ബ്രീഡ് നമ്മുടെ ഇന്ത്യയിൽ ബാൻഡാണ്. ഈ ബ്രീഡ് മെയിനായിട്ട് ഈ ഹണ്ടിങ് പർപ്പസ് അതുപോലെയാണ് യൂസ് ചെയ്യണം ഈ ബ്രീഡിനെ. ഈ ബ്രീഡിൻ്റെ പപ്പീസിനൊക്കെ ഒരു ഏകദേശം ഒരു 25,000 to 30,000 റേഞ്ച് വരുന്നുണ്ട്. നമ്മുടെ കയ്യിൽ രണ്ട് പപ്പീസ് ഉണ്ട്. ഇപ്പോൾ ബാക്കി പപ്പീസിനൊക്കെ നമുക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. ഇവൻ്റെയും ഇവളുടെയും ഇവിടെ ഒരു പിറ്റ്ബുളിൻ്റെ ഒരു പെയർ തന്നെയുണ്ട്. ആ പപ്പീസിനൊക്കെ നമുക്ക് കാണിച്ചു തരാം, വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇവൻ ഇപ്പോൾ ഒരു 1.5 വയസ്സ് ഏജ് ആയിട്ടുണ്ട്. ആള് ഭയങ്കര ആക്റ്റീവാണ്, നല്ല നല്ല വീട്ടിലൊക്കെ വളർത്താൻ പറ്റിയ ഡോഗാണ്, നല്ല വാച്ചിങ് പർപ്പസിനൊക്കെ നല്ല ഡോഗാണ്, പക്ഷേ കുറച്ച് അഗ്രസീവ് ടൈപ്പാണ് ഡോഗ്. മെയിനായിട്ട് എനിമൽ അഗ്രഷനാണ് കൂടുതൽ, ആൾക്കാരോട് വലിയ പ്രശ്നമൊന്നുമില്ല ഡോഗിന്. എനിമൽ അഗ്രഷനാണ് കൂടുതൽ ഡോഗ്സിന്, പിറ്റ്ബുൾ എന്ന് പറഞ്ഞാൽ ഡോഗ്സിന് വരുന്നത്. പിറ്റ്ബുള്ളാണ് രണ്ട് ടൈപ്പ് വരുന്നുണ്ട്, ആംസ്റ്റഫും വരുന്നുണ്ട് എ പി ബി ഡിയും വരുന്നുണ്ട്. ഇതിപ്പോൾ ആംസ്റ്റഫിൻ്റെ എ പി ബി ഡി മിക്സാണ് ഈ ഡോഗ്. ഇവളുടെ പേര് ബെല്ലാണ്, നമ്മൾ നേരത്തെ പറഞ്ഞ പിറ്റിൻ്റെ ഡോക്ടറാണ്. ഏകദേശം ഒരു 4 മാസം പ്രായമായിട്ടുള്ളൂ അവൾക്ക്. ഇവളെ നമ്മളൊരു ലിറ്ററിൽ നമ്മൾ നിർത്തിയ പപ്പിയാണ് അവൾ, ബാക്കി പപ്പീസൊക്കെ നമ്മൾ സെയിൽ ചെയ്തു. അപ്പോൾ ഇവളുടെ ലിറ്റർ നമ്മൾ സെയിൽ 25,000 to 30,000 ഒക്കെ ആ റേറ്റിലാണ് നമ്മൾ സെയിൽ ചെയ്തത് പപ്പീസിന്. അപ്പോൾ ഇവിടെ നല്ല മാർക്കിങ്സും ഉള്ളതുകൊണ്ട് നമ്മളവിടെ നിർത്തി കീപ്പ് ചെയ്തത്, നമ്മുടെ ഒരു ലിറ്റർമെൻ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ കീപ്പ് ചെയ്തതാണ്. നല്ലൊരു ക്യാരക്ടറാണ്, വലിയ അഗ്രസീവൊന്നും ഇല്ല ആൾ, നമ്മളായിട്ട് മിങ്ങിൾ ചെയ്ത് വളർന്ന കാരണം നല്ല കമ്പനിയാണ് ആൾ. ആൾ അഗ്രസീവ്നെസ് കുറവാണ് ബാക്കിയുള്ള ഡോഗ്സിനെ അപേക്ഷിച്ച്, പിറ്റ്ബുളിനെ അപേക്ഷിച്ച്. ഈ ബ്രീഡിൻ്റെ പേര് ജർമ്മൻ ഷെപ്പേർഡ് എന്നാണ്. ഈ ജർമ്മൻ ഷെപ്പേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഒറിജിൻ ജർമ്മൻ ആണെന്ന് എല്ലാവർക്കും അറിയാം. ഈ ജർമ്മൻ ഷെപ്പേർഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെയറിയാണ് അവർ. കുറച്ച് മെയിൻ്റെനൻസ് കുറച്ച് ബുദ്ധിമുട്ടാണ് ബാക്കി ഡോഗ്സിനെ ഹെയറില്ലാത്തതിനെ അപേക്ഷിച്ച്, കുറച്ച് ബുദ്ധിമുട്ടാണ് നോക്കാനായിട്ട്. പക്ഷെ നോക്കി കഴിഞ്ഞാൽ ഇത്രയും നല്ലൊരു ഡോഗ് വേറെ ഇല്ല എന്ന് പറയാം. പിന്നെ ഇവളുടെ പേര് ബെക്കാമാണ്. ഇവൾക്ക് ഏജ് ഒരു 1.5 ആയിട്ടുണ്ട്. ഇവൾ കിങ്സ് വേക്സ് യാ കപ്പോളോ ഡയറക്റ്റ് ഡോക്ടറാണ്. ഇമ്പോർട്ട് ആണ് ഡോഗ്. ഈ ഡോഗ് ഇമ്പോർട്ട് അല്ല, ഇവൻ്റെ ഫാദർ ഇമ്പോർട്ട് ആണ്. ഇപ്പോൾ ഏകദേശം ഒരു 1.5 വയസ്സ് പോയായിട്ടുണ്ട് അവൾക്ക്. നല്ലൊരു നല്ല ക്യാരക്ടറാണ്. ഇപ്പോൾ നമ്മൾ ലിറ്റർമെൻറ്റ് വേണ്ടി നിർത്തിക്കണം അവളെ. ഇപ്പോൾ ഫസ്റ്റ് ലിറ്റർമെൻറ്റ് ഇപ്പോൾ മീറ്റിംഗ് അടുത്ത ഒരു 2 മന്ത്സിനിടയിൽ ഇവളുടെ മീറ്റിംഗ് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത അതിനുവേണ്ടി നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് അവളെ. ഇവൻ്റെ പേര് ടൈഗർ. ഇവൻ ബ്രീഡ് ജർമ്മൻ ഷെപ്പേർഡ് തന്നെ. ഇവൻ നമ്മുടെ ഒരു ഷെഡ്മെയിലാണ്. ഇവനിപ്പോൾ ഒരു 2.5 വയസ്സ് ഏജ് ആയിട്ടുണ്ട്. ഇവൻ്റെ ഓരോ ഓഫീസ് നമ്മുടെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഇപ്പോൾ അവൈലബിൾ ആണ്, ഇവൻ്റെ ഓഫീസ് അവൈലബിൾ ആണ്, ഫീമെയിൽ ഓഫീസ്. ഇപ്പോൾ ഒരു 2 എണ്ണം ഇപ്പോൾ അവൈലബിൾ ആണ്, ബാക്കിയെല്ലാം നമ്മൾ സെയിൽ ചെയ്തു. ഏകദേശം ഒരു 15,000 to 20,000 ആവറേജിലാണ് നമ്മൾ സെയിൽ പപ്പീസിൻ്റെ സെയിൽ ആണ്. നല്ല ഒരു പ്രൊഡക്ഷനുള്ള മെയിലാണ്. ഇവളുടെ പേര് സാക്കിയതാണ്. ബ്രീഡ് വരുന്നത് ഡോബർമാൻ. ഇവൾ ഭയങ്കര ആക്റ്റീവാണ്. നമ്മൾ പപ്പീനെ എടുത്ത് വളർത്തിയതാണ്. ഇപ്പോൾ കറക്റ്റ് ഏകദേശം ഒരു 2 വയസ്സ് ഏജ് ആയിട്ടുണ്ട് അവൾക്ക്. ഇപ്പോൾ ഇവളുടെ ഒരു ഡെലിവറി കഴിഞ്ഞ് നമ്മൾ പപ്പീനൊക്കെ നമ്മൾ സെയിൽ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണമുണ്ട് ആൾക്ക് ചെറുതായിട്ട്. അല്ല, ആളും ഭയങ്കര ഭയങ്കര കെയറിങ് ആണ് ആൾ നമ്മളെ. അതുപോലെ ഭയങ്കര എന്താ പറയുക, ഒരു ഒരു വീട് കാവലിന് പറ്റിയ ഡോഗാണ് ഡോബർമാൻ. ഇവൻ്റെ പേര് സീസർ. ഇവൻ ഏജ് ഒരു 2 ഇയേഴ്സ് ആയിട്ടുണ്ട്. ഇവൻ കാമൻ കോയിറ്റാണ്. പക്ഷേ റോഡ് ബില്ലർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കുറച്ച് അഗ്രസീവ് ഡോഗ്സ് ആണ്. പക്ഷെ നമ്മുടെ കയ്യിലുള്ള റോഡ് ബില്ലേഴ്സ് അത്ര നമ്മളങ്ങനെ ട്രെയിൻ ചെയ്തേക്കണേ. കാരണം നമ്മളെല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്ത് കുട്ടികൾക്ക് വരെ നമുക്ക് കൊണ്ടുനടക്കാം നമ്മുടെ റോട്ടിനെ. അതുപോലെ തന്നെ ഇവൻ പപ്പീസ് ഇറങ്ങിയിട്ടുണ്ട് നമ്മുടെ കയ്യിൽ. ഇവൻ ഗിസ്മോ ഡയറക്റ്റ് ഇമ്പോർട്ടഡ് ഗിസ്മോൻ്റെ സണ്ണാണ്. ആള് ഭയങ്കര ഉഷാറാണ്. ഇത് നമ്മൾ ഒരു റോഡ് വില്ലറാണ്. ഇവന് ഏജ് വരുന്നത് ഒരു 2 വയസ്സായിട്ടുണ്ട്. നമ്മുടെ ഷെഡ്മെയിലാണ്. ഇവൻ്റെ പേര് ബ്ലാക്കി. ഇവൻ ആൾ ഉഷാറാണ്, നല്ല പ്രൊഡക്ഷൻ, നല്ല പ്രൊഡ്യൂസറാണ്. ലാസ്റ്റ് ലിറ്ററിൽ ഒരു 9 പപ്പീസ് വരെ ഇറങ്ങിയിട്ടുണ്ട്. നല്ല ഗാർഡിങ് പർപ്പസാണ് ആൾ. ഈ ബ്രീഡിൻ്റെ പേര് ലാസപ്സോ എന്നാണ്. ഇവനിപ്പോൾ ഏകദേശം 2 വയസ്സ് ഏജ് ആയിട്ടുണ്ട്. ഇവൻ ആൾ കുറച്ച് പ്രശ്നക്കാരാണ് എന്നാൽ ഇവൻ അങ്ങനെയാണ് വളർത്തിക്കണേ. പിന്നെ ഇവൻ്റെ ഇവർക്ക് ഹെയർ ടൈപ്പ് ആയതുകൊണ്ട് നമ്മൾ കുറച്ച് കെയർ ചെയ്യണം വരെ നന്നായിട്ട്. ജർമ്മൻ്റെ പോലെ തന്നെ ഇടയ്ക്കൊന്ന് ബ്രഷൊക്കെ ചെയ്ത് ഒന്ന് നോക്കുകയാണെങ്കിൽ അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല, ഈ സ്കിൻ ഡിസീസൊക്കെ കുറയ്ക്കാം നമുക്ക്. ഓക്കെ. പിന്നെ ഇവൻ നമ്മുടെ ഷെഡ്മെയിലാണ്. ആൾക്ക് നല്ല അത്യാവശ്യം നല്ല പ്രൊഡക്ഷൻ ഉണ്ട്, അവൾ ഉഷാറാണ്.
ഇവൻ്റെ പേര് റാംബോ. ഇവൻ ഏകദേശം ഒരു വയസ്സ് ആവണുള്ളൂ. നമ്മുടെ ലിറ്റർ മെല്ലുണ്ടായ കുട്ടി തന്നെയാണ്. ഇവൻ്റെ ഫാദർ മദർ നമ്മുടെ കിണലിൽ തന്നെ ഉണ്ട്. പക്ഷെ അവരോടൊക്കെ കൊണ്ടുവന്നിട്ടില്ല. എല്ലാവരും കൊണ്ടുവരാനായിട്ടുള്ള ഒരു അസൗകര്യം കാരണം അവരെ എത്തിച്ചിട്ടില്ല. ഇപ്പം ഭയങ്കര ആക്റ്റീവാണ് ആള്. ഇവൻ്റെ ഒരു വയസ്സായിട്ടുള്ളൂ. നമ്മൾ അടുത്ത സ്റ്റെഡ് മെയിലിന് വേണ്ടി നമ്മൾ അള റെഡി ആക്കിക്കൊണ്ടിരിക്കണം. ആള് ഭയങ്കര നമ്മളാദ്യം കൺട്രോളിങ് ചെയ്തിട്ടില്ല അവനെ, കാരണം അവൻ അങ്ങനെ കളിപ്പായതുകൊണ്ട് നമ്മളങ്ങനെ വിട്ടുകൊടുത്തു ആളെ. അതുകൊണ്ട് ആളിങ്ങനെ തുള്ളിച്ചാടി നടക്കുക നമ്മുടെ കിണലില്. ആള് മാർക്കിങ്സും ഒക്കെ പെർഫെക്റ്റ് ആണ്. ഷൂസ് കറക്റ്റ്, ഷൂസും കറക്റ്റ്, ഈ ഫ്രണ്ടിലെ ലൈൻ മാർക്കൊക്കെ കറക്റ്റായിട്ട് അവന് വന്നിട്ടുണ്ട്. നമ്മൾ അടുത്ത വട്ടം ഇപ്പം ഈ കൊറോണയുടെ പ്രശ്നം കാരണം ഷോ പർപ്പസ് ഒന്നും ഇല്ലല്ലോ, അല്ലെങ്കിൽ ഇവനെ ഇറക്കാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു പപ്പിയാണ് ആള്. ഇത് ബ്രീഡ് പഗ്ഗാണ്. ഇവൾക്കിപ്പോൾ ഒരു 3 വയസ്സ് ഏജ് ആയിട്ടുണ്ട്. നമ്മുടെ ഒരു 2 ലിറ്റർമെൻറ്റ് കഴിഞ്ഞത് അവളുടെ. ഇവൾക്കിപ്പോൾ കെ സി സർട്ടിഫൈഡ് ആണ് അവള്. ഇവൾക്ക് പപ്പീസ് ലാസ്റ്റ് ലിറ്ററിൽ ഒരു 5 പപ്പീസ് വരെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആള് ഭയങ്കര ഫ്രണ്ട്ലിയാണ്, കുട്ടികളൊക്കെ ആയിട്ട് ഭയങ്കര കമ്പനിയാണ് ആള്. പക്ഷെ പഗ്ഗിന് വരുന്ന മെയിൻ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ണാണ് അവരുടെ പ്രശ്നം തന്നെ. കണ്ണും പിന്നെ ഈ ഭയങ്കര ഡേഞ്ചറാണ് ഈ പഗ്ഗ്, അതേപോലെ ബോക്സർ എന്നുള്ള അതൊക്കെ ഇടയ്ക്ക് ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് മാറ്റാവുന്നുള്ളൂ. ഈ ഭാഗമല്ലേ, ഈ മൂക്കിൻ്റെ ഈ ഭാഗം ഇടയ്ക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പിന്നെ നമുക്ക് അത് ക്ലിയർ ആയി കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് വേറെ അങ്ങനെ അസുഖങ്ങളൊന്നും വരില്ല. പിന്നെ കറക്റ്റ് ടൈമിൽ വാക്സിനേഷൻ എടുക്കുക. നമുക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവർ പിന്നെ ഓക്കെയാണ്. ഈ ബ്രീഡ് നമ്മൾ എങ്ങനെ കെയർ ചെയ്യണോ അതേപോലെ ഇരിക്കും നമുക്ക് റിസൾട്ട്. നമുക്കതേപോലെ തന്നെ ഡോഗ്സ് അല്ലാണ്ട് ഹോഴ്സിൻ്റെ നമ്മൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ട്രാക്ക് ഉണ്ട്, 2-3 ട്രാക്ക് ഉണ്ട് നമുക്കുണ്ട്. അതായത് ഞാൻ ഹോഴ്സിൽ വന്നെത്തിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഡയറക്റ്റ് ഒരു ഹോഴ്സിനെ വാങ്ങാൻ പോയാളാണ്. റൈഡിങ് അറിയാം, എനിക്ക് റൈഡിങ് പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഡയറക്റ്റ് പോയി ഞാൻ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞു ഒരു ഹോഴ്സിനെ വാങ്ങാം. നമുക്ക് വേറെ ഊട്ടിയിലും കൊടൈക്കനാലൊക്കെ നമ്മൾ ഇതേപോലെ കയറാറുണ്ട്. പക്ഷേ അന്നിട്ട് ക്രേസ് ഉണ്ട്. പക്ഷെ നമ്മളപ്പോൾ റൈഡിങ് പഠിക്കേണ്ട തന്നെ ഒരു ഹോഴ്സിനെ ഏകദേശം വാങ്ങാമെന്നുള്ള തീരുമാനമായി. പക്ഷെ അന്ന് ഞാൻ വാങ്ങിച്ചായിരുന്നെങ്കിൽ ഞാൻ അന്നിവിടെ ചിലപ്പോൾ ഉണ്ടാവില്ല. കാരണം ഹോഴ്സിനെ കുറിച്ച് നമുക്ക് അറിഞ്ഞിരിക്കണം എങ്ങനെയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന പോലെയല്ല ഹോഴ്സ്, അവരെ ക്യാരക്ടർ മനസ്സിലാക്കണം. അവരെ എപ്പോഴാണെങ്കിൽ നമുക്ക് അടിക്കാം അങ്ങനെ കുറേ ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട് അവർക്ക്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ഒരു ഹോഴ്സിൻ്റെ അടുത്ത് ചെല്ലാനായിട്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഉള്ളത് ഒരു 5 ഹോഴ്സ് ഉണ്ട് നമ്മുടെ. ഇപ്പോൾ കുട്ടികൾ പഠിക്കാനുണ്ട്, കുറച്ച് സ്റ്റുഡൻസ് നമ്മുടെ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഹോഴ്സിൻ്റെ ബോർഡിംഗ് ഫെസിലിറ്റീസ് നമ്മുടെ അവൈലബിൾ ആണ്. ഡോഗ്സിൻ്റെ അതേപോലെ തന്നെ ഡോഗ്സിൻ്റെയും ബോർഡിംഗ് ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. അതും അത്ര വലിയ ഹെവി റേറ്റിലുള്ള ഒന്നല്ല, നമ്മൾ എല്ലാവർക്കും എന്താ പറയുക താങ്ങാൻ പറ്റുന്ന റേറ്റിലൊക്കെ തന്നെയാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. അത് നമുക്കൊരു വലിയ കത്തി നമ്മൾ വെക്കണില്ല, ഒരു ചെറിയ അത്യാവശ്യം നമുക്ക് ഫുഡിന് കൊടുക്കണം, അതുപോലെ പണിക്കാർക്ക് ഫുഡ് കൊടുക്കണം, അതുപോലെ ചെറിയ ബെനിഫിറ്റ് നമുക്ക് കിട്ടണം എന്നുള്ള രീതിയിൽ. ആ ബെനിഫിറ്റ് ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഒരു ബിസിനസ് ചെയ്യാൻ പറ്റില്ല നമുക്കറിയാം. അപ്പോൾ ചെറിയൊരു രീതിയിൽ നമ്മൾ ഈടാക്കുന്നുണ്ട്, ഇല്ലയെന്ന് പറയണില്ല. പക്ഷേ എല്ലാവർക്കും വലിയ കത്തിയൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മൾ ചെയ്യണത്. പിന്നെ അതേപോലെ തന്നെ കുറേ ബ്രീഡേഴ്സ് തന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവരുടെ കാര്യം പ്രത്യേകം എനിക്ക് പറയണം. കാരണം ഷാലു ചേട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട്, പിന്നെ ഹോഴ്സിൻ്റെ കേസിൽ ആശാൻ നമ്മുടെ ബിബിൻ എന്ന് പറഞ്ഞിട്ട്, അവരൊക്കെ നമ്മളെ കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കുറേ പേരെ നമ്മൾ കുറേ പഠിക്കാനുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും വലിയ അനുഭവം. കുറേ നമ്മൾ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോഴും നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പഠിച്ച് കഴിഞ്ഞിട്ടില്ല, പഠിച്ച് ഇങ്ങനെ ഓൺ ദ വേ ആണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ എന്നല്ല, നിങ്ങളെല്ലാവരും എന്തെങ്കിലും ബിസിനസ്സിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ ആ ലക്ഷ്യത്തിൽ നമ്മളെത്തും, അതെനിക്ക് ഉറപ്പാണ്. ഇവൻ്റെ പേര് കർണൻ. ഇവൻ ഇപ്പോൾ ഒരു 6 വയസ്സ് പ്രായമുണ്ട് ഇവന്. ഇവന് ഹൈറ്റ് വരുന്നത് ഏകദേശം 60 ഇഞ്ചോളം ഹൈറ്റ് വരുന്നുണ്ട്. ഇവർ ക്യാരക്ടർ പക്ക ക്യാരക്ടറാണ്, നല്ല റൈഡിങ് കണ്ടീഷനാണ് കുതിര. ഏത് കുട്ടികൾക്ക് വേണ്ടി ധൈര്യമായിട്ട് നമുക്ക് കയറ്റാൻ പറ്റും. പിന്നെ ഇവൻ്റെ 4 കാല് വൈറ്റും. ഇവിടെ വൈറ്റ് വന്നു കഴിഞ്ഞാൽ പഞ്ചേലിയാണെന്ന് പറയാൻ പറ്റിയേനെ. പക്ഷേ ഇവൻ്റെ ഈ 1 കാല് മാത്രം ബ്ലാക്ക് വന്നതുകൊണ്ട് പഞ്ചേലിയാണ് വരാൻ പറ്റില്ല. പഞ്ചേലിയാണെങ്കിൽ ഏകദേശം ഒരു 3 ലക്ഷത്തോളം റേറ്റ് വരുന്നുണ്ട്. നല്ല ഒരു ഇതുപോലത്തെ ഒരു ഹോഴ്സിന് റേറ്റ് വരുന്നുണ്ട്. പക്ഷേ ഇവരും ആള് നിസ്സാരക്കാരനല്ല, നല്ല അത്യാവശ്യം നല്ല റൈഡിങ് ആണ്, എല്ലാം കൊണ്ടും നല്ലൊരു ഹോഴ്സാണ്. ഇത് പോണി എന്ന് പറഞ്ഞ ബ്രീഡാണ്. ഇവൻ്റെ പേര് സിയാൻ, ഇത് കിയാൻ. ഇവൻ പ്യുവർ വൈറ്റ് ആണ്. പക്ഷെ നല്ല വൈറ്റ് കിട്ടാൻ റയറാണ്. ഇവർ ഏജ് വരുന്നത് ഇവനൊരു 6 വയസ്സും ഇവനൊരു 5 വയസ്സാണ് ഏജ് വരുന്നത്. രണ്ടും കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് പോണി നമ്മൾ എടുത്തത്. കുറേ നമ്മുടെ അവിടെ കുറേ പിള്ളേർ കുട്ടികൾ പഠിച്ചിറങ്ങിയിട്ടുണ്ട്. ഇവരിൽ നല്ല ക്യാരക്ടറാണ്, രണ്ടുപേരും സൈലൻറ്റ് ക്യാരക്ടറാണ്. ആർക്ക് വേണമെങ്കിലും ഏത് കുട്ടികൾക്ക് വേണമെങ്കിലും റൈഡ് ചെയ്യാൻ പറ്റും. നമുക്ക് ഈ റൈഡിങ്ങിന് ടൈം വരുന്നത് മോർണിംഗ് 5:30 to 8:00 വരെയാണ്. പിന്നെ ഈവനിങ് ടൈമിൽ വരുന്നത് 6 to 8 വരെയാണ്. ആ ടൈമിൽ ആർക്ക് വേണമെങ്കിലും 1 ഹവറാണ് ക്ലാസ് വരാം. അതിൽ നമുക്ക് എക്സസൈസും കാര്യങ്ങളൊക്കെ കുറച്ചുണ്ടായിരിക്കും.
നമുക്ക് ഡയറക്റ്റ് വന്നിട്ട് കുതിരയുടെ പുറത്ത് കയറാൻ പറ്റില്ല, കുറച്ച് എക്സസൈസ് കാര്യം ചെയ്താലാണ് നമ്മുടെ ബോഡി അതിനനുസരിച്ച് റിയാക്ട് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് പെയിനും കാര്യങ്ങളൊക്കെ വരും. നമ്മൾ എക്സസൈസ് കുറച്ച് കൊടുക്കുന്നുണ്ട്, അതാണ് ബോഡിക്ക് നല്ല ഹെൽത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. ഓക്കെ, പിന്നെ വലിയ ആൾക്കാർ മുതൽ കുഞ്ഞു കുട്ടികൾ വരെ നമ്മുടെ എടുത്ത് പഠിക്കുന്നുണ്ട്. ഒരു 5 വയസ്സ് മുതൽ ഒരു 62 ഏജിലുള്ള ആൾക്കാർ വരെ നമ്മുടെ അക്കാഡമിയിൽ പഠിക്കുന്നുണ്ട്, പഠിച്ചിറങ്ങിയിട്ടുണ്ട്. ഇവൻ്റെ പേര് സിദ്ധ. ഇവൻ്റെ ഇപ്പോൾ ഒരു 7 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇവൻ മാറവാരി കത്തിയവാരി മിക്സാണ് ക്രോസ്. പിന്നെ ആൾ നല്ല ക്യാരക്ടറാണ്. ഒരു 61 ഇഞ്ച് ഹൈറ്റ് ഉണ്ട് ഇവന്. ഇവൻ്റെ പേര് രാവൺ എന്നാണ്. ഇവനൊരു 8 വയസ്സ് പ്രായമുണ്ട്. ഇവൻ സ്പോർട്ടിൻ്റെ ഒക്കെയാണ്. ഓക്കെ, ഇവനൊരു 62 ഇഞ്ച് ഹൈറ്റ് ഉണ്ട്. പിന്നെ ഇതിൽ മെയിൻ 2-3-4 പേര് പേര് ഞാൻ പെട്ടെന്ന് വിട്ടു പറയാൻ മറന്നുപോയി. കണ്ണൻ, ആഷിക്, സച്ചിൻ ചേട്ടൻ, പിന്നെ കണ്ണപ്പ, കുറച്ച് മെയിൻ ആൾക്കാരുണ്ട്. അവർക്ക് പേര് ഞാൻ പറയാൻ വിട്ടുപോയി പെട്ടെന്ന്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു 8 വെറൈറ്റീസ് ഓഫ് ഡോഗ്സ് ഉണ്ട്. അതുപോലെ ഹോഴ്സ് തന്നെ ഒരു നമ്മുടെ 3 വെറൈറ്റീസ് ഉണ്ട്. കത്യാവാരി, മാറുവാരി, പോണി എന്നൊക്കെ പറഞ്ഞിട്ട് 3 വെറൈറ്റീസ് ഉണ്ട്. ഈ പോണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഓടിക്കാൻ പറ്റിയതാണ്. ഈ മാറുവാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വലിയ ടൈപ്പ്, വലിയ ആൾക്കാർക്ക് ഓടിക്കാൻ പറ്റിയത്. കത്യാവാരിയും സെയിം. അപ്പോൾ ഇതൊക്കെയാണ് ഹോഴ്സിൻ്റെയും ഡോഗ്സിൻ്റെയൊക്കെ നമ്മുടെ കാര്യങ്ങൾ. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഡോഗ്സ് ഉള്ളത് പപ്പീസ് തൊട്ട്, പപ്പീസൊക്കെ നമ്മുടെ കയ്യിൽ കുറച്ച് സെയിൽ ചെയ്യാനുണ്ട്. 2 മാസമായ പപ്പീസ് തൊട്ട് നമ്മുടെ കയ്യിൽ ഒരു 5 വയസ്സായ ഡോഗ്സ് വരെ ഉണ്ട് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർക്ക്, നമ്മുടെ പപ്പീസിനൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ നല്ല പപ്പീസിനെ വേണമെങ്കിൽ ബന്ധപ്പെടാം. ഓക്കെ, അപ്പോൾ ഇവിടെ കൊടകര NH-നോട് ചേർന്നിട്ടാണ് നമ്മുടെ വീട്. അവിടെ തന്നെ നമ്മുടെ ഗ്രൗണ്ട് ഉണ്ട്. അവിടെ നമ്മുടെ എല്ലാ കാര്യങ്ങളും അവിടെ അന്വേഷിച്ച് നമുക്ക് അറിയാൻ പറ്റും. കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവുന്നു.